ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു മെഡിക്കൽ എക്യുപ്മെൻറ്റ് പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. ഫീറ്റൽ ഡോപ്ലർ എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ഉപയോഗിക്കുന്നത് ഫീറ്റൽ ഹാർട്ട് റേറ്റ് മോണിറ്റർ ചെയ്യാനാണ്. ഒരു ഫാമിലിയുടെ ഒരു പ്രഗ്നൻസി ജേണിയിൽ വളരെ ഉപകാരപ്പെടാവുന്ന ഒരു എക്യുപ്മെൻ്റാണിത്. അതായത് അവരുടെ ഫീറ്റൽ, അതായത് വയറ്റിനകത്ത് കിടക്കുന്ന കുഞ്ഞിൻ്റെ ഹാർട്ട് റേറ്റ് മോണിറ്റർ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു എക്യുപ്മെൻ്റാണിത്. ഇത് എല്ലാവർക്കും ഒരു മസ്റ്റ് ബൈ ആയിട്ടുള്ള ഒരു എക്യുപ്മെൻ്റ് ഒന്നുമല്ല. ബട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടിയുടെ ഹാർട്ട് റേറ്റ് മോണിറ്റർ ചെയ്യാനും, അതായത് പ്രഗ്നൻസി ജേണിയിൽ കുട്ടികളുടെ ഹാർട്ട് റേറ്റ് കൂടാനും കുറയാനൊക്കെ പല മെഡിക്കൽ കണ്ടീഷൻസ് അനുസരിച്ച് കൂടാനും കുറയാനും ഒക്കെ ഉള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് മോണിറ്റർ ചെയ്യുന്നത് ബേബിയുടെ ഒരു സേഫ്റ്റിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ അത്രയും കെയറും ഇതൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കാവുന്ന ഒരു മെഡിക്കൽ എക്യുപ്മെൻ്റാണ് ഈ ഫീറ്റൽ ഡോപ്ലർ എന്ന് പറയുന്ന ഫീറ്റൽ ഹാർട്ട് റേറ്റ് മോണിറ്റർ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഈ ഡിവൈസ്. അപ്പോൾ ഇത് പല ബ്രാൻഡുകളുടെയും വരുന്നുണ്ട്, മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇത് നമ്മുടെ സ്കാനിങ് പോലത്തെ തന്നെ ഒരു ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതിനി തുറന്ന് ഈ ഡിവൈസിനെ പരിചയപ്പെടാം. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനൊരു യൂണിറ്റാണ് വരുന്നത്. ഇതിന് ഒരു സ്പീക്കറും ഡിസ്പ്ലേ ആയിട്ടുള്ളൊരു പാർട്ടും ഉണ്ട്, ഒരു പ്രോബും ഉണ്ട്. ഈ പ്രോബ് നമ്മൾ ഇതിൻ്റെ ഡിസ്പ്ലേയും സ്പീക്കറും ഉള്ള ആ യൂണിറ്റിൽ കണക്ട് ചെയ്യണം. കണക്ട് ചെയ്തതിന് ശേഷം ഈ പ്രോബ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഫീറ്റസിൻ്റെ ഹാർട്ട് റേറ്റും അതേപോലെ തന്നെ ഹാർട്ടിൻ്റെ സൗണ്ട് ഇതിലൂടെയും കേൾക്കുന്നത്. ഇതിന് നമ്മൾ സ്കാനിങ്ങിനും ECGക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു ജെല്ലുണ്ടല്ലോ, ആ ജെല്ല് നമ്മൾ വയറ്റിൽ അപ്ലൈ ചെയ്ത് അതിന് പുറത്ത് വേണം നമ്മൾ ഈ പ്രോബ് വെച്ച് മൂവ് ചെയ്യാൻ. ആ ജെല്ല് എന്തിനാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് ഇതിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന വേവ്സ് ബോഡിയിലോട്ട് എൻ്ററായി തിരിച്ച് റിഫ്ലക്ഷനും കറക്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ജെല്ല് ഉപയോഗിക്കുന്നത്. ആ ജെല്ല് ഉപയോഗിച്ചില്ലെങ്കിൽ കറക്റ്റായിട്ട് നമുക്കൊരു ക്ലിയർ ആയിട്ടുള്ളൊരു സൗണ്ട് വേവ്സ് കിട്ടത്തില്ല. അതുകൊണ്ടാണ് ജെല്ല് ഉപയോഗിക്കണം എന്ന് പറയുന്നത്. ജസ്റ്റ് ഇത് കണക്ട് ചെയ്യുക, സ്വിച്ച് ഓൺ ചെയ്യുക, എന്നിട്ട് നമ്മൾ സ്കാൻ ചെയ്യുന്നത് പോലെ തന്നെ ഈ പ്രോബിനെ വയറ്റിലൂടെ മൂവ് ചെയ്ത് ഫീറ്റസിൻ്റെ കറക്റ്റ് പൊസിഷൻ നോക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹാർട്ട് റേറ്റ് ഇതിൽ ഡിസ്പ്ലേയും ചെയ്യും, അതേപോലെ തന്നെ ഹാർട്ട് ബീറ്റിൻ്റെ സൗണ്ട് ഇതിലൂടെ കേൾക്കുകയും ചെയ്യും. അപ്പോൾ അതൊക്കെ മോണിറ്റർ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ഡിവൈസാണ് ഫീറ്റൽ ഡോപ്ലർ എന്ന് പറയുന്ന ഡിവൈസ്. പല ബ്രാൻഡുകളുടെയും അവൈലബിൾ ആണ്. ഞാൻ ലിങ്ക്സ് താഴെ ഡിസ്ക്രിപ്ഷനിൽ പല ബ്രാൻഡുകളുടെയും കൊടുക്കാം, നിങ്ങൾക്ക് കയറി നോക്കാവുന്നതാണ്. ഇത് ഉപകാരപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നതാണെങ്കിൽ പർച്ചേസും ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യുക. നമ്മുടെ ചാനലിൻ്റെ സബ്സ്ക്രൈബർ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻസ് ആയിട്ടും അതേപോലെ തന്നെ നമുക്ക് ഇൻസ്റ്റാഗ്രാമിലൂടെ ഡയറക്റ്റ് മെസ്സേജ് ആയിട്ടും അയക്കാവുന്നതാണ്. താഴെ ഡിസ്ക്രിപ്ഷനിലും അതേപോലെ തന്നെ മുകളിലും ഞാൻ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജ് ഹാൻഡിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ സീ യു ഗൈസ് ഇൻ അനദർ വീഡിയോ. ടേക്ക് കെയർ. ബൈ ബൈ.